ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ജാസ്മിൻസ് കിച്ചൻസ് വേൾഡ്. നമ്മളിവിടെ ഒരു ആട്ടിൻ സൂപ്പാണ് ഉണ്ടാക്കുന്നത്. ആട്ടിൻ സൂപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു 1.25 കിലോ എല്ലും കഷ്ണങ്ങളും ഒക്കെ ഉണ്ട്. ഇത് എല്ല് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചന്തയിൽ ചെന്നിട്ട് ഇറച്ചി വെട്ടുന്നിടത്ത് ചെന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ആട്ടിൻ സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആട്ടിറച്ചി കിട്ടുന്ന സ്ഥലത്ത് ചെന്നിട്ട് അതിൻ്റെ തലയും കാലും കൈയും ഒക്കെയാണ് വാങ്ങിച്ച് നമ്മൾ സൂപ്പിനെടുക്കുന്നത്. അത് വെട്ടി എരിഞ്ഞെടുത്ത് നമ്മൾ സൂപ്പിന് വേണ്ടിയിട്ട് ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു 1.25 കിലോയോളം ഉണ്ട്. കഴുകി വൃത്തിയാക്കി എടുക്കണം. മുറിച്ചിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത ഒരു 1.25 കിലോ ഇറച്ചിയുണ്ട്. ഇത് എല്ലും കഷ്ണങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം എല്ലാമാണ് കൂടുതൽ ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും കൂടെ നോക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ പച്ചമല്ലി, മുഴുവൻ മല്ലിയാണ് ഇടേണ്ടത്. 4 ടേബിൾ സ്പൂൺ ഇട്ട്, അതുപോലെ ഒരു 2 ടേബിൾ സ്പൂൺ കുരുമുളക്, മുഴുവൻ കുരുമുളകാണ് ഇടുന്നത്, അതുകൂടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ നല്ല ജീരകം, ഇതുകൂടി നമുക്കിട്ടൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നന്നായിട്ടങ്ങ് പൊടിയണ്ട, അധികം അങ്ങ് അരിഞ്ഞു പോകാത്ത രീതിയിൽ വേണം നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട്. ഒരു കുക്കർ അടുപ്പത്ത് വയ്ക്കുക. നമ്മളിനി കുക്കറിലാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. നമുക്ക് ഈ എല്ലിൻ്റെ അളവ് കൂടുതലനുസരിച്ച് നമുക്ക് അളവ് കൂട്ടി വേണം മറ്റുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കാനായിട്ട്. അപ്പോൾ അതിലേക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് 2 വഴനയില ഇട്ട് കൊടുത്തു. ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുത്ത്, അതൊന്ന് ചെറുതായി മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെച്ച് നമുക്ക് വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് കൊടുക്കണം. എല്ലാം ചതച്ചിടുന്നതാണ് നല്ലത്. 1.5 ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി ഉണ്ട്. 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചിയും നമ്മളിതുപോലെ ചതച്ചിട്ട് കൊടുക്കണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറി വരുമ്പോഴത്തേക്ക് നമ്മുടെ ചെറിയ ഉള്ളി, ഒരു 10-35 ചെറിയ ഉള്ളി ഒന്ന് ചതച്ചെടുക്കണം. ചതച്ചിടാനല്ല നമ്മൾ വെളുത്തുള്ളിയും ഇതൊക്കെ ഇട്ടിരിക്കുന്നത്, ഇഞ്ചിയൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പം അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഏകദേശം ഒരുവിധം വാടി വന്നിട്ടുണ്ട്. ആ പച്ചമണമൊക്കെ അങ്ങ് മാറി. ഒരുപാട് അങ്ങോട്ട് മുരിഞ്ഞു വരണ്ട, ഇത് ഒത്തിരി വാടി വരണ്ട. നമ്മളതിനകത്തേക്കൊരു 3 തക്കാളി ഞാൻ അരിഞ്ഞിടുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തലിഞ്ഞു പോകാനാണ്. അതുകൊണ്ട് നമുക്ക് ഇത്തിരി കനം കുറച്ച് തന്നെ നമുക്കിത് അരിയാം. അപ്പോൾ ഇതിനകത്തേക്ക് അതിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് ഈ എല്ലും കഷ്ണം ഇട്ട് കൊടുക്കാം. അത് ഏകദേശം ഒരുവിധം വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കിതൊന്ന് കൂട്ടി ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ തീ കൂട്ടിയാണ് ഇട്ടിരിക്കുന്നത്, ഫ്ലെയിം ഫുള്ളയിലാണ് ഇട്ടിരിക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കുമ്പോൾ ഇതിനൊരു നിറ വ്യത്യാസം വരും. പച്ച ഇറച്ചിയുടെ നിറം അങ്ങ് മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് പച്ചയിറച്ചിയുടെ നിറം ഒന്ന് അങ്ങോട്ടൊരു റോസ് നിറത്തിലേക്ക് വരും. ഇച്ചിരി വ്യത്യാസമുള്ള നിറമായി വരും. അന്നേരത്തേക്ക് നമുക്കിത് ഇളക്കുന്നത് നിർത്താം. ഈ
സൂപ്പിൻ കഷ്ണങ്ങളുടെ നിറം ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന ആ മസാലപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ട് ഇളക്കാം. ആ കൂട്ടത്തിൽ തന്നെ നമ്മളൊരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുകയാണ്. മഞ്ഞൾപ്പൊടി ഒരല്പം നമുക്ക് സൂപ്പിന് കൂടുതൽ വേണം. ഒന്ന് നന്നായിട്ട് ഇതിൻ്റെ അരപ്പൊന്ന് നമുക്ക് ഇളക്കിയിടാം. ഈ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തില്ലായിരുന്നു. നമുക്കതിന് വേണ്ട ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഉപ്പ് ഇപ്പോൾ ചേർക്കണ്ട. നമുക്ക് ആവശ്യമെങ്കിൽ പിന്നീട് സൂപ്പ് കഴിക്കുമ്പം ഉപ്പ് ചേർക്കാവുന്നതേ ഉള്ളൂ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതുകൂടി കിട്ടി ഇളക്കിയിട്ട് ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിനകത്തേക്കൊരു 5 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഈ കുക്കറൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 7 വിസിലോളം, ഈ കുക്കറിനാകുമ്പോഴത്തേനും ഒരു 7 വിസിൽ വേണം ഇതിൻ്റെ എല്ലും കഷ്ണമൊക്കെ ഒന്ന് വെന്ത് വരാനായിട്ട്. നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒരു 7 വിസിലടുപ്പിച്ചെടുക്കാം. 7 വിസിലാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ കുറച്ചിട്ട് വേണം നമ്മളത് വേവിച്ചെടുക്കാനായിട്ട്, കുക്കറിൽ വിസിലടുപ്പിച്ചെടുക്കാനായിട്ട്. അതുകൊണ്ട് തീ കുറച്ചാണ് ഇടുന്നത്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കംപ്ലീറ്റ് പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർക്കണം. ഒരു 3/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലി ഇല കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് ഉപ്പ് ആവശ്യത്തിനനുസരിച്ച് നമുക്കിനി ഇത് സൂപ്പ് കഴിക്കുമ്പം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഉപ്പും കുരുമുളക് പൊടിയും കൂടി. ബാക്കി വേണമെങ്കിൽ എരിവിൻ്റെയും ഉപ്പിൻ്റെയൊക്കെ പാകം ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ ഇത് പാകമായിട്ടാണ് ഇരിക്കുന്നത് ഉപ്പൊക്കെ. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നെയ്യ് ഒന്ന് ചൂടായി വന്നോട്ടെ. നെയ്യ് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉള്ളി, അതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി മൂത്ത് വന്നു കഴിയുമ്പോൾ നമ്മുടെ സൂപ്പിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എൻ്റെ വീഡിയോസൊക്കെ എടുക്കുന്ന എൻ്റെ ചെറിയ കുട്ടിയാണ് കേട്ടോ. അവന് 9 വയസ്സായുള്ളൂ. അവനാണ് ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. എന്തെങ്കിലും പോരായ്മയൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ. ഈ ഒരു പാകമാകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ സൂപ്പിനകത്തേക്ക് ഇതിട്ട് കൊടുക്കാം. ചെറിയ കുട്ടിയെന്ന് പറഞ്ഞാൽ അവൻ 9 വയസ്സായില്ല. അവന് 8 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. 9 വയസ്സാകുന്നതേ ഉള്ളൂ. അപ്പം അവനാണ് എൻ്റെ ഈ വീഡിയോസൊക്കെ എടുക്കണേ. നമുക്കിനി ഇത് നമ്മുടെ സൂപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സൂപ്പിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ഒരു നിറം ആകുമ്പോഴത്തേക്ക് നമുക്കിത് എടുക്കാം. എന്നിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക.
ഇതൊന്ന് നന്നായിട്ട് ഇളക്കി ഇതിനകത്ത് യോജിപ്പിക്കാം നമുക്ക്. ഇപ്പം സൂപ്പിന് ആവശ്യത്തിനുള്ള കൊഴുപ്പുണ്ട്. ഇനി ഇതിലും കൊഴുപ്പ് കൂടുതൽ വേണമെങ്കിൽ നമുക്കിത് അല്പം കോൺഫ്ലവർ, 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളത്തിൽ കലക്കി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ആവശ്യത്തിന് കൊഴുപ്പുണ്ട്, ഇതിൽ കൂടുതൽ വേണമെന്നില്ല, ആവശ്യമുള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പം ഇതുപോലുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ നോക്കുക. സൂപ്പ് വളരെ ഹെൽത്തിയാണ് നമ്മുടെ ആരോഗ്യത്തിന്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, അതുപോലെ തന്നെ കമൻറ്റ് ഇടുകയും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യണേ. ഓക്കെ, താങ്ക് യു.